എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അസ്മിന, ആയുർവേദ ഫിസിഷ്യനാണ്. മഴക്കാലം തുടങ്ങിയാൽ അല്ലെങ്കിൽ 2 ദിവസം മഴയൊന്ന് കൂട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമായി. പിന്നെ പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ, ഇങ്ങനെ ഒത്തിരി അനേകം പ്രശ്നങ്ങളായി നമുക്ക്. സാധാരണയായി ഇങ്ങനൊരു പനിയോ ജലദോഷമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, വെറും ഒരു പനിയല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ അങ്ങ് തള്ളിക്കളയാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യം അതല്ല. കൊറോണ എന്നൊരു വലിയ ഭീതി നമ്മുടെ മുന്നിൽ ഉണ്ട്. അപ്പോൾ എന്തിനു പനി? നമ്മുടെ തൊണ്ടവേദന, സാധാ ഒരു തൊണ്ടവേദന വരുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്, കൊറോണയാകുമോ എന്നുള്ളത്. ഇനി ഇതെല്ലാം പോട്ടെ, നമുക്ക് പനി വന്നു ഒരു ആശുപത്രിയിൽ പോകാമെന്ന് വിചാരിച്ചാലോ അപ്പോഴും പേടി തന്നെ, ഇനി അവിടെ ചെന്ന് കൊറോണ വന്നാലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആകെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. എന്നാൽ പനിയും ജലദോഷവും കഫക്കെട്ടും ഒട്ടും വിട്ടു മാറുന്നുമില്ല. കാരണം നമ്മുടെ അന്തരീക്ഷത്തിലെ തണുപ്പും കാലാവസ്ഥയിൽ വന്ന മാറ്റവും തന്നെ. അതായത് ആയുർവേദ പ്രകാരം ഒരു കാലാവസ്ഥയിൽ നിന്ന് മറ്റൊരു കാലാവസ്ഥയിലേക്ക് പോകുമ്പോൾ സാധാരണയായി നമ്മുടെ ശരീരത്തിലും ഒട്ടനേകം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന മാറ്റം പോലെ തന്നെ നമ്മുടെ ശരീരത്തിനും ഒട്ടനേകം മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങൾ നമ്മൾ കൃത്യമായ രീതിയിൽ പരിചരിച്ചില്ല എങ്കിൽ അത് നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയാനായിട്ട് ഇടയാക്കും. ഇങ്ങനെ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുന്നതോടൊപ്പം തന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പവും മറ്റും കാരണമായിട്ട് ഒട്ടനേകം രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. മുന്നേ സമയത്ത് രോഗങ്ങളൊന്നും ഉണ്ടാക്കാൻ പ്രാപ്തമല്ലായിരുന്ന ഈ പറയുന്ന വൈറസും മറ്റും ഇപ്പോൾ, അതായത് ഈ കാലാവസ്ഥ മാറ്റത്തിന്റെ ഈ സമയത്ത് രോഗവാഹികളാകാം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ മഴക്കാലത്ത് ഈ പനിയും ജലദോഷവും ഒക്കെ വരുന്നത്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ഉത്തമം നമ്മുടെ വീടുകളിൽ വെച്ച് തന്നെ ഇതിനുള്ള പ്രതിവിധി തേടുക എന്നുള്ളതാണ്. പനിയോ മറ്റോ ഒക്കെ വന്നാൽ നമ്മുടെ വീട്ടിലെ നാട്ടുമരുന്നും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിച്ച് ആ പനിയെ മാറ്റിക്കളയാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പനി എന്ന് പറയുമ്പോൾ സാധാരണ മഴക്കാലവുമായി ബന്ധപ്പെട്ട് വരുന്ന ചെറിയ ജലദോഷ പനികളുടെയൊക്കെ കാര്യമാണ്. പനി എന്ന് പറയുന്നത് ഒട്ടനേകം രോഗങ്ങളുടെ ലക്ഷണവുമാണ്. പനി മാത്രമല്ല, ചുമ, കഫക്കെട്ട്, ഇതെല്ലാം ഉള്ളിൽ മറ്റനേകം വലിയ വലിയ രോഗങ്ങൾ ഉണ്ടായാലും ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമുക്കറിയാലോ, ഒന്ന് മഴ പെയ്തു അല്ലെങ്കിൽ ഒന്ന് മഴ നനഞ്ഞു കഴിഞ്ഞ് പിറ്റേ ദിവസം ആവുമ്പോഴേക്കും തൊണ്ട അടഞ്ഞു, മൂക്കൊലിപ്പായി, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ഏകദേശം നമുക്ക് ഇന്ന കാരണം കൊണ്ടാണ് ഈ പറയുന്ന ജലദോഷമൊക്കെ വന്നതെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ പറയുന്ന നാട്ടുമരുന്നുകളും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. നാട്ടുമരുന്നുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇവയെ മാറ്റാവുന്നതാണ്. എന്നാൽ 2-3 ദിവസത്തിൽ കൂടുതലായിട്ട് ഈ പനി ഒരേ രീതിയിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായും വൈദ്യനിർദ്ദേശം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ മറ്റ് ലക്ഷണങ്ങളാണെങ്കിലും ഏകദേശം വൈറൽ ആയിട്ടുള്ള ഡിസീസുകൾ, വൈറൽ ഫീവറോ മറ്റൊക്കെ ആണെങ്കിൽ, വൈറൽ ഫീവർ അല്ല, ജലദോഷവും മറ്റുമൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 7 ദിവസം 14 ദിവസത്തോളമൊക്കെ കാര്യങ്ങൾ നിന്നെന്ന് വരാം. എന്നാലും പ്രഥമ ശുശ്രൂഷ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായിട്ടുള്ളത് നമുക്ക് തൊണ്ടവേദനയാണ്, അല്ലെങ്കിൽ നമുക്ക് പനിക്കുകളോ കാണുന്നുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ കാലാവസ്ഥ മാറ്റമൊക്കെ ആയി എന്നുള്ള സാഹചര്യം വരുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം കുടിക്കുക. ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ തൊണ്ടയ്ക്ക് സുഖം നൽകുന്ന ഒരു ചൂട്, ആ ഒരു അവസ്ഥയിൽ എപ്പോഴും സ്ഥിരമായിട്ട് കുടിക്കുക. സ്ഥിരം കുടിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ദാഹം തോന്നുമ്പോൾ കുടിക്കുന്ന വെള്ളം ഈ ചൂടുവെള്ളം ആയിരിക്കുക. അതിൽ ചൂടുവെള്ളത്തിൽ തുളസി ഇലയിട്ട് തിളപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ സാഹചര്യത്തിൽ വളരെ ഉത്തമമായിട്ട് ചെയ്യാവുന്നത്. രണ്ടാമത് പറയുന്നത് ആവി പിടിക്കുക എന്നുള്ളതാണ്. ആവി പിടിക്കാനായിട്ട് തുളസി ഇല, പനിക്കൂർക്കായില, മഞ്ഞൾപ്പൊടി, ഇവ 3 കൂടി കൂട്ടിച്ചേർത്ത് ഇട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാവുന്നതാണ്. ഇവയിൽ ഈ പനിക്കൂർക്കയിലും തുളസിയിലും മറ്റും ഒരു വോളട്ടൈൽ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിന് ഈ പറയുന്ന സുഗന്ധം ലഭിക്കാനുള്ള കാരണം. ഇവ നമ്മുടെ മൂക്കിലും മറ്റും കൊള്ളിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ളതാണ്. പിന്നെ പറയുന്ന ഒരു കാര്യമാണ് കവിളിൽ വെള്ളം കൊള്ളുക. നമ്മൾ സാധാരണ വേദന വരുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമാണ് വായിൽ ഉപ്പുവെള്ളം കൊള്ളുക എന്നുള്ളത്. ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ്, പ്രത്യേകിച്ച് ഇന്ദുപ്പാണെങ്കിൽ വളരെ നല്ലത്, ഇതിട്ടിട്ട് നല്ലപോലെ ഗാർഗിൾ ചെയ്യുക. ഇതും ഈ പറയുന്ന പോലെ നമ്മുടെ തൊണ്ടവേദനയും മറ്റുമൊക്കെ മാറാനായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന പരിപാടി, അതായത് ആവി പിടിക്കുക അല്ലെങ്കിൽ ഗാർഗിൾ ചെയ്യുക എന്നൊക്കെ ചെയ്യുന്നത് കൊണ്ട് കൊറോണ മാറും അല്ലെങ്കിൽ രോഗങ്ങൾ ഇല്ലാതാവും എന്നല്ല, നമ്മുടെ തൊണ്ടയ്ക്കും വായിനും അകത്തുമൊക്കെ ഉള്ള മ്യൂക്കസ് ലെയേഴ്സിന് ഒരു പ്രതിരോധ ശക്തിയെ നമ്മൾ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന രോഗാണുക്കൾ നമ്മുടെ വായിലും മറ്റും പ്രവേശിച്ചു കഴിഞ്ഞാൽ അവ ഒരു രോഗം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകളാണ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. അടുത്തതായി നമ്മുടെ പണ്ടുകാലങ്ങളിലും മറ്റും വളരെ പ്രചാരത്തിലിരുന്ന ചുക്ക് കാപ്പിയാണ്.
ചുക്ക് കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കാം എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ചേർക്കേണ്ടത് ചുക്ക്, കുരുമുളക്, തിപ്പലി കിട്ടുമെങ്കിൽ അതും പ്ലസ് തുളസി ഇല, ഇത്രയും ചേർത്തിട്ട് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ കുറച്ച് കാപ്പിപ്പൊടി ഇടുക. അതിനുശേഷം തീയൊക്കെ ഓഫ് ചെയ്ത് ശർക്കരയും കൂടി ചേർത്ത് കുടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് ദിവസത്തിൽ 2 നേരമെങ്കിലും കുടിക്കാനായിട്ട് എടുക്കാം. ഇതും നമ്മുടെ ഈ പറയുന്ന രോഗങ്ങൾക്കെല്ലാം വളരെ ശമനമായിട്ടുള്ളതാണ്. ഇനി ഇതേപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് കുറച്ച് കരിഞ്ജീരകം എടുക്കുക, കുറച്ച് ഉള്ളി എടുക്കുക. ഇത് രണ്ടും കൂടെ ചതച്ചെടുക്കുക മീൻസ് നീരെടുക്കാനല്ല, വെറുതെ ചുമ്മാ ചതച്ചെടുത്തിട്ട് അതൊരു കിഴി പോലെ കെട്ടി മണക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതും മൂക്കടപ്പ് പോലെയുള്ള പ്രശ്നങ്ങളിൽ വളരെ ഉത്തമമായിട്ടുള്ളതാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മൾ എപ്പോഴും ദഹിക്കാനായിട്ട് എളുപ്പത്തിലുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് മത്സ്യമാംസങ്ങളൊന്നും അധികം കഴിക്കുന്നത് ഒട്ടും ഉത്തമമായ കാര്യമല്ല. എപ്പോഴും ദഹിക്കാൻ എളുപ്പമുള്ള വസ്തുക്കൾ കഴിക്കുക. പ്രത്യേകിച്ച് കഞ്ഞിയോടൊപ്പം തന്നെ പയറും കൂടി ചേർത്തിട്ട് കഞ്ഞിയും പയറുമായിട്ട് കഴിക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ തൊടിയിലും മറ്റും കിട്ടുന്ന ഇലകളും മറ്റുമൊക്കെയാണ് ഈ സാഹചര്യത്തിൽ, അതായത് നമ്മുടെ ഈ കാലത്ത് കഴിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കഞ്ഞി വേവിക്കുന്ന വെള്ളം അതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടെ ചതച്ചിടാവുന്നതാണ്. ഇതും നമ്മുടെ ദഹന വ്യവസ്ഥയെ നല്ല രീതിയിലാക്കുന്നു. ദഹന വ്യവസ്ഥ നല്ലതാണെങ്കിൽ തന്നെ നമ്മുടെ പ്രതിരോധ ശക്തിയും കൂടുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ ദഹനത്തിന് സുഗമമായിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ദഹനത്തിന് നല്ലതായിട്ടുള്ള ഇഞ്ചി, ചുക്ക്, കുരുമുളക് പോലെയുള്ളവ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു റെമഡി എന്ന് പറയുകയാണെങ്കിൽ നാരങ്ങാ നീരും തേനും കൂടി ചേർത്തിട്ട് 1 സ്പൂണോളം, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് 1 സ്പൂണ് ഇതേപോലെ കഴിക്കാവുന്നതാണ്. അത് കഫക്കെട്ടിനും ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ്. അതേപോലെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് രസം. നമ്മുടെ കേരളത്തിന്റെ സ്വന്തം രസം എന്നുള്ളത്. അതും നമ്മുടെ ദഹനത്തിന് വളരെ ഉത്തമമായിട്ടുള്ള ചേരുവകളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അതായത് ആഹാരത്തിലാണെങ്കിലും നമ്മുടെ പ്രവൃത്തിയിലാണെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ രോഗങ്ങളെ ഒന്നിൽ പ്രതിരോധിക്കാനും അതോടൊപ്പം തന്നെ ഈ രോഗങ്ങൾ വന്നാൽ തന്നെയും അവർക്ക് ശമനം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ കൊറോണയാണോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ഭയപ്പെടാതെ ഏറ്റവും പ്രധാനമായിട്ട് ഈ കാര്യങ്ങൾ പ്രിക്വേഷൻ എന്ന രീതിയിൽ, ഒരു പ്രതിരോധം എന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തുടങ്ങുക. ലക്ഷണമുണ്ടെങ്കിലും ഇവ തുടരുക. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മഴയത്ത് പോവാതിരിക്കുക. തല നനഞ്ഞു വന്നാൽ ഉടനെ തന്നെ തല ഒരു ടവൽ വെച്ച് തോർത്തി ഡ്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ നെറുകയിൽ രാസ്നാദി പൊടി തിരുമുന്ന ശീലം ഉണ്ടാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഈ സാഹചര്യത്തിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.